അസ്സലാമലൈക്കും, വെൽക്കം ടു ഷബ്സ് ക്രിയേഷൻ. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി സ്നാക്കായിട്ടാണ്, വഴുതനങ്ങ കൊണ്ടുള്ള ഒരു സ്നാക്കായിട്ടാണ്. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. വെജിറ്റബിൾസിൻ്റെ ലിസ്റ്റിൽ കുട്ടികൾക്ക് ഇഷ്ടമല്ലാത്തൊരു ഐറ്റമാണ് ഈ വഴുതനങ്ങ എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ഉണ്ടാക്കി കൊടുത്താലും കുട്ടികളത് കഴിക്കില്ല. അപ്പോൾ ആ കുട്ടികളെ കൊണ്ട് തന്നെ നമുക്കിതൊരു സ്നാക്കാക്കി കഴിപ്പിക്കാം. അപ്പം നമുക്ക് വേണ്ടതൊരു 4 വഴുതനങ്ങയാണ്. അത് തൊലി കളഞ്ഞ് ചെറുതായി ഞുറുക്കിയെടുക്കാം. വഴുതനങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചേക്കുന്ന മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് 15 മിനിറ്റ് മാറ്റി വയ്ക്കാം. 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് വഴുതനങ്ങ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. വഴുതനങ്ങ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ബാക്കി 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് ഞാനിവിടെ എടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്നാക്കിൻ്റെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കടുത്ത് ഇനി സ്നാക്സിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ മാവ് കുഴച്ചെടുക്കാം. അതിന് 2 കപ്പ് ഗോതമ്പ് മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് കുഴച്ചെടുക്കാം. കുറച്ച് ടൈറ്റായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. നമ്മുടെ മാവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം എണ്ണ തേച്ച് നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഞാൻ 5 ലെയർ വെച്ചിട്ടാണ് ഈ ഷീറ്റ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അങ്ങനെ നമ്മുടെ 5 ലെയർ ഞാനിവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ തടകി കൊടുക്കാം. അങ്ങനെ നമുക്ക് ഓരോ ലെയറിലും ഇങ്ങനെ എണ്ണ തടകി ഇത് ഒന്നിൻ്റെ മേൽ ഒന്നായിട്ട് വെച്ച് കൊടുക്കാം.
ഏറ്റവും മുകളിലത്തെ ലെയറിൽ നമ്മൾ എണ്ണ തടകേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് പരത്തിയെടുക്കാം. ഒരുപാട് തിന്നായി പോകരുത്, കുറച്ച് കട്ടിക്ക് തന്നെ പരത്തിയെടുക്കണം. അങ്ങനെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഷേപ്പിന് ഇനി മുറിച്ചെടുക്കാം. നമുക്ക് ഈ ഷീറ്റ് ഒന്ന് 6 പീസാക്കി എടുക്കാം. ഇനി ഒരു ഷീറ്റിലേക്ക് നമുക്ക് കുറച്ച് ഫില്ലിങ്സ് വെച്ച് നന്നായിട്ട് മടക്കിയെടുക്കാം. അതിൻ്റെ സൈഡിൽ നമുക്ക് ഫോർക്ക് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്നാക്കിനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിനി ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, എങ്കിലേ നല്ല ക്രിസ്പി ആയിട്ട് വരുള്ളൂ. ഒരു സൈഡ് ആയിട്ടുണ്ട്. നമുക്കിനി മറിച്ചിടാം. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ച് വിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ സ്നാക്ക് ആയിട്ടുണ്ട്. നമുക്കത് മാറ്റി വയ്ക്കാം. നമുക്ക് അടുത്ത സെറ്റും കൂടി ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്കിത് വഴുതനങ്ങയാണ് കഴിക്കുന്നതെന്ന് തോന്നത്തേ ഇല്ല. ഞാനിതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കി കഴിച്ച ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.